ഹായ് ഓൾ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഹോണ്ട ആക്റ്റീവയുടെ ചോക്ക് കേബിൾ നമ്മൾ ചേഞ്ച് ചെയ്യുക, അല്ലെങ്കിൽ റീപ്ലേസ് ചെയ്യുക, അല്ലെങ്കിൽ ഇൻസ്റ്റാൾ ചെയ്യുക. സിമ്പിളായിട്ട് നമുക്ക് എങ്ങനെ ചോക്ക് കേബിൾ ചേഞ്ച് ചെയ്യാം. അതുപോലെ തന്നെ ഇപ്പോൾ ഡിയോ എടുത്താലും ഗ്രാസി എടുത്തു കഴിഞ്ഞാലും ഇനി പാസസ് എടുത്താലും ഏതൊരു വാഹനത്തിലും നമുക്ക് ചോക്ക് കേബിൾ ഉണ്ടെങ്കിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ഇങ്ങനെ ചോക്ക് കേബിൾ നമുക്ക് ചേഞ്ച് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ ഈ ചോക്ക് കേബിൾ ചേഞ്ച് ചെയ്യാനായിട്ട് നമുക്ക് ആവശ്യമായ വസ്തുക്കൾ എന്ന് പറയുന്നത് ആദ്യം ഒരു സ്റ്റാറിൻ്റെ സ്ക്രൂ ഡ്രൈവർ നമുക്ക് വേണം. പിന്നെ അതുപോലെ തന്നെ നമുക്ക് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സെലോ ടേപ്പ്. ഇതിപ്പോൾ ഈ ഒരു സെലോ ടേപ്പ് ആയാലും വേറെ ഏത് തരത്തിലായാലും കുഴപ്പമില്ല, നമുക്കൊരു കാര്യമുണ്ട്, ഒരു ടെക്നിക്ക് യൂസ് ചെയ്യാനാണ്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു ഡബിൾ ഹാൻഡ് സ്പാനർ അല്ലെങ്കിൽ ടീ സ്പാനർ ആയാലും കുഴപ്പമില്ല. സ്പാനറിൻ്റെ സൈസ് വരുന്നത് 12 ആണ്. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് നമ്മുടെ ചോക്ക് കേബിൾ. ഇതില്ലാണ്ട് നമുക്കൊരു പരിപാടി നടക്കില്ലല്ലോ. അപ്പോൾ ഈ ചോക്ക് കേബിളും വേണം. അപ്പോൾ ഏത് വാഹനത്തിൻ്റെ ചോക്ക് കേബിളാണ്, ആക്റ്റീവയുടെ ആണോ, ഡിയോയുടെ ആണോ, ഗ്രാസിയുടെ ആണോ, അല്ലെങ്കിൽ ഏതൊരു വണ്ടിയാണ്, അത് കറക്റ്റ് മോഡൽ അടക്കം പറഞ്ഞു കഴിഞ്ഞിട്ട് നിങ്ങൾ വാങ്ങാനായിട്ട് ശ്രദ്ധിക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു ചോക്ക് കേബിളിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് ഇത് ഇട്ടേക്കുന്നത് 133 രൂപയ്ക്കാണ്. പക്ഷേ നമുക്ക് കിട്ടിയത് 115 രൂപയ്ക്കാണ് ഈ ഒരു ചോക്ക് കേബിൾ കിട്ടിയേക്കണം. ഫസ്റ്റ് തന്നെ നമ്മൾ ഇതിൻ്റെ മിഡിൽ പാനൽ ഊരണം. അപ്പോൾ നമ്മൾ ഓൾറെഡി ഊരി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു സ്ക്രൂ, ഇവിടെ ഒരു സ്ക്രൂ, അതുപോലെ തന്നെ ഇതിൻ്റെ ഈ ഒരു സൈഡിൽ ഇവിടെ ആയിട്ട് നമുക്ക് 2 സ്ക്രൂകളുണ്ടാവും. അപ്പോൾ അങ്ങനെ 2 സ്ക്രൂകൾ നമ്മൾ സ്റ്റാറിൻ്റെ ഈ സ്ക്രൂ ഡ്രൈവർ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ അത് ഊരാം. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഇങ്ങനെ മിഡിൽ പാനൽ നമുക്ക് ഇങ്ങനെ ഊരി കിട്ടും. അപ്പം മിഡിൽ പാനൽ ഊരി, അപ്പോൾ നമ്മുടെ ചോക്ക് കേബിൾ എവിടെ ഇരിക്കുന്നത് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ മിഡിൽ പാനൽ ഊരി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി ഊരേണ്ടത് നമ്മുടെ ഈ സീറ്റിൻ്റെ ബോഡിയാണ്. അപ്പോൾ നമുക്ക് ഊരാനായിട്ട് നമുക്ക് ഇവിടെ ജസ്റ്റ് ഇങ്ങനെ ഓപ്പൺ ചെയ്യുക, നമ്മുടെ കീ ഇട്ടിട്ട് ഇവിടെ ഇപ്പോൾ ഞാൻ ഓൾറെഡി നമ്മൾ ബോൾട്ട് ഊരിയിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ബോൾട്ടിൻ്റെ സൈസ് പറയുന്നത് 12 ആണ്. കണ്ടോ, നമുക്ക് 12 സ്പാനർ സൈസ് ഉണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് ഊരിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇവിടെ നിന്നും അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ബോട്ടത്തിൽ നിന്ന് നമ്മൾ ഈ ഒരു ബോൾട്ട് ഊരി കഴിഞ്ഞിട്ട് ഇതിലേക്ക് വെക്കാം. അപ്പോൾ അതോടുകൂടി നമ്മുടെ ഈ ഒരു 12 സ്പാനറിൻ്റെ ആവശ്യം കഴിഞ്ഞ് ഇത് വീണ്ടും ഫിറ്റ് ചെയ്യാൻ വേണ്ടി മാത്രമേ നമുക്ക് സ്പാനറിൻ്റെ ആവശ്യമുള്ളൂ. ഇത് എന്നിട്ട് നമുക്ക് ജസ്റ്റ് ക്ലോസ് ചെയ്തിട്ട് ഇനി നമുക്ക് ഇതിനെടുത്ത് മാറ്റി വയ്ക്കാം. ഒന്നില്ലെങ്കിൽ നമുക്ക് ഇതിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ പൊക്കി വെക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിനെടുത്ത് ഈ ബോഡിനെ അങ്ങനെ തന്നെ എടുത്ത് നമുക്ക് തിരിച്ചങ്ങോട്ട് വെക്കാം. ബോഡിനെ അങ്ങനെ തന്നെ എടുത്ത് ലിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് നീക്കി വെക്കണം, വേറെ ഒന്നല്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണാൻ പറ്റില്ല. അപ്പോൾ ഓക്കെ, അപ്പോൾ ഞാൻ ജസ്റ്റ് ഇത് ഇങ്ങനെ പൊക്കുവാണ്. നമ്മൾ ബോൾട്ടുകളൊക്കെ ഊരിയുണ്ട്. അപ്പോൾ നമുക്ക് പൊക്കി കഴിഞ്ഞതിന് ശേഷം നമുക്കിവിടെ കമ്പി ഉണ്ട്. ആ കമ്പി വേണമെങ്കിൽ ഇട്ട് നമുക്ക് ഇങ്ങനെ ലിഫ്റ്റ് ചെയ്ത് നിർത്താം. പക്ഷേ ഞാൻ കമ്പി ഇടുന്നില്ല, കാരണം നമുക്കിത് മാറ്റാനാണ്. അപ്പോൾ ഈ സൈഡിൽ നമുക്കൊരു ക്ലിപ്പ് ഉണ്ട്, ഈ ഒരു ടൈൽ ലാമ്പിൻ്റെ. അപ്പോൾ ടൈൽ ലാമ്പിൻ്റെ ക്ലിപ്പ് നമുക്ക് ഇവിടെ നിന്ന് ഊരിയെടുക്കണം. അതിനുശേഷം നമ്മൾ ജസ്റ്റ് ഇങ്ങനെ പിടിച്ച് പൊക്കി കഴിഞ്ഞാൽ നമ്മുടെ ബോഡി നമുക്ക് സുഖമായിട്ട് ഊരിയെടുക്കാൻ സാധിക്കും. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതിങ്ങനെ എടുത്ത് ഇവിടേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബോഡി ഇത് കണ്ടില്ലേ, ഇത് ഇങ്ങനെ നമ്മുടെ ഇവിടെയാണ് ഇനി നമ്മുടെ ചോക്ക് കേബിൾ ഇരിക്കുന്നത്. കണ്ടില്ലേ, ഈ ചോക്ക് കേബിളാണ് നമ്മൾ ഇനി ചേഞ്ച് ചെയ്യാൻ പോണത്. അപ്പോൾ ഇത് നമ്മൾ ഇതിൻ്റെ അടിയിൽക്കൂടെ വേണം എടുക്കാനായിട്ട്. അപ്പോൾ അതിനുള്ളൊരു എളുപ്പ പണി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ചോക്ക് കേബിളിലൂടെ നമുക്ക് കട്ട് ചെയ്യണം. കട്ട് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ ഇതിപ്പോൾ നമുക്കിങ്ങനെ ഊരിയ കിട്ടില്ലേ, ഇവിടെ നിന്ന് ഊരിയെടുക്കണം. ഊരിയെടുത്തിട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് അതുമേ നമ്മുടെ പുതിയ കേബിളിൻ്റെ ആ ഒരു ടിപ്പ് ഇതിൽ വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ താഴത്തുകൂടെ ആക്കി കഴിഞ്ഞാൽ ഇവിടെ എത്തും. അത് ഞാൻ കാണിച്ചിട്ട് എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ ചോക്ക് കേബിൾ വരണം. അപ്പോൾ ഈ ചോക്ക് കേബിളിൻ്റെ ഇവിടെ നമുക്ക് ലോക്ക് ചെയ്ത് തന്നെ വെച്ചേക്കണം. ഈ ഒരു എൻഡ് എന്ന് പറയുന്നത് ഇവിടെ ലോക്ക് ചെയ്തേക്കണം. ഇനി നമുക്കിത് ഊരിയെടുക്കാം. ജസ്റ്റ് വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. ഇത് കണ്ട, നമുക്കിതിങ്ങനെ ഊരി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോരും. ഓക്കെ, വളരെ പെട്ടെന്ന് നമുക്ക് ഊരിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അത് ഊരിയെടുത്തു. ഇവിടുത്തെ ഇത് ഊരി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു പോർഷനിൽ നമുക്ക് കട്ട് ചെയ്യാം. അത് നമ്മൾ പ്ലെയർ യൂസ് ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കാന്ന്. ഈ ഒരു പോർഷനിൽ ഇത് കട്ട് ചെയ്യുന്നത് എന്തിനാന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ, എന്തിനാന്നുള്ളത്. യെസ്, അപ്പോൾ അങ്ങനെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ട, ഈ കേബിൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് എന്തിനാണ് കട്ട് ചെയ്തെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ നമ്മൾ രണ്ടായിട്ടുണ്ട്. ഓൾറെഡി നമ്മുടെ കേബിൾ പൊട്ടിയേക്കുന്നതാണ്, അതുകൊണ്ടാണ് നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുത്താണ്. ഇനി നമ്മൾ എന്താ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു പുതിയ കേബിൾ ഉണ്ട്. ആ പുതിയ കേബിൾ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ പൊട്ടിച്ചെടുക്കണം. ഓക്കെ, നമ്മൾ പൊട്ടിക്കണം. പുതിയ കേബിളാട്ടോ പൊട്ടിച്ചെടുക്കണേ. അപ്പോൾ പുതിയ ചോക്ക് കേബിൾ ഇതേ കണ്ടല്ലോ അല്ലേ, പുതിയ ചോക്ക് കേബിൾ ഇങ്ങനെയാണ് വരണേ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഈ ഒരു പോർഷൻ നമുക്കിങ്ങനെ അഴിച്ചെടുക്കണം. ഓക്കെ, ഈ ഒരു പോർഷൻ ഇങ്ങനെ നല്ല രീതിയിൽ അഴിച്ചെടുക്കുക. ഓക്കെ, അഴിച്ചെടുത്ത് കഴിഞ്ഞതിന് ശേഷം വേണ്ട, ഇങ്ങനെ നമുക്ക് 2 കിട്ടും. അഴിച്ചെടുത്തതിന് ശേഷം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇവിടുത്തെ പഴയ ചോക്ക് കേബിളിൻ്റെ ഇതുണ്ട്. ആ പഴയ ചോക്ക് കേബിളിൻ്റെ എടുത്ത് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ എടുത്തു കഴിഞ്ഞിട്ട് കട്ട് ചെയ്ത് ഓൾറെഡി. അപ്പോൾ ഇത് എടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ അത് മാറ്റിയിടുക. അതിനുശേഷം പുതിയ ചോക്ക് കേബിൾ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ നമുക്ക് ഇങ്ങനെ എടുക്കാം. ഇപ്പോൾ ഇത് എടുത്തു കഴിഞ്ഞാൽ കിട്ടി. എന്നിട്ട് ഈ ഒരു ഇതിൻ്റെ ഔട്ടർ ടൈറ്റ് ചെയ്യാനുള്ള ഔട്ടർ എടുത്ത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് വെക്കുക. അപ്പോൾ അങ്ങനെ വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടെ വെച്ച് കഴിഞ്ഞിട്ട് ഒന്ന് ടൈറ്റ് ചെയ്യുക. ജസ്റ്റ് വളരെ നല്ല രീതിയിൽ അത് ടൈറ്റ് ചെയ്യേണ്ട, കാരണം നമുക്ക് ഇതനുസരിച്ചിട്ട് ജസ്റ്റ് ഒന്ന് വെച്ചാൽ മതി. നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഒരു കവർ, അതായത് ടൈറ്റ് ചെയ്യണ ആ ഒരു ബോൾട്ടിൻ്റെ ഒരു ഇത് പ്ലാസ്റ്റിക് മെറ്റീരിയൽ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ വലിച്ചെടുത്ത് കളയില്ലെങ്കിൽ അത് പോണ വഴിയിൽ അത് മുട്ടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം അതിന് ശേഷം നമ്മൾ നമ്മുടെ ആ ഒരു കേബിളുകൾ രണ്ടും നമ്മൾ എന്ത് ചെയ്യണം, നല്ല രീതിയിൽ നമ്മൾ സെലോ ടേപ്പ് യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇങ്ങനെ വെച്ച് കഴിഞ്ഞിട്ട് നന്നായിട്ട് എന്ത് ചെയ്യുക, ടൈ ചെയ്യുക.
നന്നായിട്ട് നല്ല ടൈറ്റിൽ ടൈ ചെയ്യണേ, ഇല്ലെങ്കിൽ അത് പൊട്ടിപ്പോയാൽ നമ്മൾ എടുക്കുന്ന പണിയൊക്കെ അത്രയും വേസ്റ്റ് ആയി പോകും. നല്ല രീതിയിൽ ടൈറ്റ് ചെയ്തെടുക്കാം. ബുദ്ധിമുട്ടോ ഇതെന്ന് പറയുന്നത് വളരെ എളുപ്പമുള്ള പരിപാടിയാണ്. ഇത് നമ്മൾ ചെയ്യാം. നല്ല രീതിയിൽ ടൈറ്റ് ചെയ്തിട്ടുണ്ട്, പൊട്ടിച്ചു. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ഒരു കേബിളിൻ്റെ അവിടെ കൂടെ നമ്മൾ താഴത്തേക്ക് കൊടുക്കുകയാണ്. ജസ്റ്റ് ഒന്ന് ഇവിടെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് അവിടെയാണ്. കേബിൾ ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ പയ്യൊന്ന് വലിച്ചു നോക്കണം എന്തായെന്ന് അറിയാനായിട്ട്. അപ്പോൾ ഇതനുസരിച്ചിട്ട് തന്നെ നമ്മൾ ഇവിടുന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ താഴ്ത്തി കൊടുക്കണം, എന്നാലാണ് നമുക്ക് വലിക്കണം കേട്ടോ. അപ്പോൾ അതനുസരിച്ചിട്ട് നമ്മൾ കേബിൾ മടങ്ങി വരാണ്ട് നമ്മളൊന്ന് വലിക്കുക നല്ല രീതിയിൽ. ഓക്കെ, വലിക്കുക. വളരെ സിമ്പിളായിട്ട് നമ്മുടെ കേബിൾ എവിടേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് നോക്കാം, വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലല്ലോ ഒന്ന്. യെസ്, വേറെ കുഴപ്പം കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്ക് കേബിൾ നമ്മുടെ ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടത്തേക്ക് കിട്ടിയേക്കണ കണക്ഷൻ നമുക്ക് വിടിച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ അങ്ങനെ നമ്മുടെ സെല്ലോ ടേപ്പും കാര്യങ്ങളും കളഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മുടെ കേബിൾ ഇവിടെ നമ്മൾ ഇതുപോലെ ലെവലാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ പഴയ കേബിൾ ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇനി ഈ ഒരു പോർഷൻ നമ്മൾ ഇതിലേക്കാക്കി സെറ്റ് ചെയ്ത് വെക്കണം. എന്നിട്ട് നമ്മൾ ഈ ഒരു കേബിൾ നമ്മുടെ ഈ ഒരു ചോക്കിൻ്റെ ഇതിൽ കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ പഴയ കേബിളിനെ നമുക്ക് റിമൂവ് ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടി നമുക്കൊരു സ്റ്റാൻഡ് സ്ക്രൂ ഡ്രൈവർ എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതെടുത്തിട്ട് നമുക്ക് ഇവിടെ ഒരു സ്റ്റാൻഡ് സ്ക്രൂ ഉണ്ട്, അത് ജസ്റ്റ് ഇത് റിലീസ് ചെയ്താൽ പഴയ കേബിൾ അവിടെ നിന്ന് ഊരി കിട്ടി. നമ്മൾ എന്ത് ചെയ്തു, അതിന് ശേഷം നമുക്ക് ഇവിടെ ഈ ഒരു പോർഷനിൽ നമുക്കിത് ജസ്റ്റ് ഇതിങ്ങനെ വലിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ലോക്ക് ഉണ്ട്. ആ ലോക്ക് ഇതിങ്ങനെ വിടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കേബിൾ കിട്ടി. അപ്പോൾ കേബിളും ഇതാക്കി കളഞ്ഞു. അപ്പോൾ നമ്മുടെ പുതിയ കേബിൾ ഇവിടെ കറക്റ്റ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് അമർത്താം, ഇവിടെ ജസ്റ്റ് ഒന്ന് അമർത്തുന്നുണ്ട്. അപ്പോൾ അതവിടെ നിന്നോളും. ഇനി അതിന് ശേഷം നമ്മൾ ഈ ഒരു പോർഷൻ ഇവിടെ കൊണ്ടുവന്ന് വെച്ച് ടൈറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ അവിടെ വെച്ച് കഴിഞ്ഞിട്ട് ഒന്ന് ടൈറ്റ് ചെയ്തു. യെസ്, അവിടെ നമ്മൾ ടൈറ്റ് ചെയ്തു. അതിന് ശേഷം നമ്മൾ എന്താ ചെയ്യണമെങ്കിൽ നമ്മുടെ ഈ ചോക്ക് കേബിളിൻ്റെ ഇവിടെ ജസ്റ്റ് നമ്മൾ ഈ ഒരു ലെവലിലേക്ക് ഇങ്ങനെ തിരിച്ച് വയ്ക്കുക. അതിന് ശേഷം കാണുന്നുണ്ടെന്ന് തോന്നുന്നു, ഇവിടെ വെച്ചതിന് ശേഷം ഇങ്ങനെ കേബിൾ ഇതിൻ്റെ ഉള്ളിൽ കൂടി ഇട്ടിട്ട് ജസ്റ്റ് വയ്ക്കുക. അപ്പോൾ നമ്മുടെ ചോക്ക് ഇവിടെ സെറ്റാക്കിയിട്ട് വേണ്ട. അപ്പോൾ ഇവിടെ നമുക്ക് ഒന്നുകൂടെ ടൈറ്റ് ചെയ്യാം. ഇവിടെ ഒന്നുകൂടെ ടൈറ്റ് ചെയ്തു. ഓക്കെ, അപ്പോൾ മാക്സിമം നല്ല രീതിയിൽ ഞാൻ നമ്മുടെ കേബിൾ ഇരിക്കണേ. കേബിൾ സെറ്റ് ചെയ്തു. അപ്പോൾ അങ്ങനെ ചോക്ക് ഇവിടെ കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു ഹെഡിൻ്റെ ഇവിടുത്തെ ഇത് നമ്മൾ ടൈറ്റ് ചെയ്യണം. അപ്പം ഹെഡിൻ്റെ ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊന്നുമില്ല, ഇവിടെ നേരത്തെ നമ്മൾ ടൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊന്നും നമ്മൾ നല്ല രീതിയിൽ ടൈറ്റ് ചെയ്തെടുക്കണം. ഓക്കെ, അപ്പോൾ നല്ല രീതിയിൽ നമ്മൾ ടൈറ്റ് ചെയ്ത് വെച്ചു. ഓക്കെ, ഇവിടുത്തെ ഇത് നമ്മൾ ടൈറ്റ് ചെയ്ത് ചെയ്താണ്. ഇപ്പോൾ കണ്ടല്ലോ അല്ലേ, ഇവിടെ നല്ല രീതിയിൽ നമ്മൾ ടൈറ്റ് ചെയ്ത് വെച്ചു. അപ്പോൾ നമ്മളങ്ങനെ ചോക്ക് കേബിൾ വളരെ സിമ്പിളായിട്ട് നമ്മൾ മാറിയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീട്ടിൽ ചെയ്യാവുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ നമുക്ക് ഒരു 125 അല്ലെങ്കിൽ 115 120 രൂപയോ പലയിടത്തും പല വിലയായിരിക്കും. അപ്പോൾ ആ ഒരു വില കൊടുത്ത് നമുക്ക് കേബിൾ വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരു സ്ക്രൂ ഡ്രൈവറും ഒരു 12-ൻ്റെ സ്പാനർ ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ചോക്ക് കേബിൾ ഇങ്ങനെ മാറ്റാനായിട്ട് കഴിയും. അപ്പോൾ നമ്മുടെ ചോക്ക് കേബിൾ വളരെ നിസ്സാരമായിട്ട് നമ്മൾ റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ തിരിച്ച് വെക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ കൊണ്ടു കഴിഞ്ഞിട്ട് പയ്യൊന്ന് വെക്കുക. അതിന് ശേഷം സീറ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. സീറ്റ് ഓപ്പൺ ചെയ്തിട്ട് നമുക്കിതിൽ 2 ബുഷ് ഉണ്ട്. ഇങ്ങനെ സീറ്റ് ഓപ്പൺ ചെയ്ത് ഇങ്ങനെ വെക്കുക. നമുക്കിതിൽ ചെറിയ 2 ബുഷ് ഉണ്ട്. ആ ബുഷിൻ്റെ ഇത് നോക്കണമെങ്കിൽ നമുക്ക് ഈ ഒരു ഫ്യൂവൽ ടാങ്കിൻ്റെ ഒരു സ്പേസ് ഉണ്ട്, അതിനുള്ളിൽ കൂടെ നോക്കി കഴിഞ്ഞിട്ട് നമ്മൾ പയ്യെ ആ ഒരു കറക്റ്റ് ബുഷിൻ്റെ ഇതിൽ വെച്ച് കഴിഞ്ഞാൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സാധനം ഓക്കെ, നമ്മുടെ അതേ കറക്റ്റായിട്ട് സീറ്റ് ചെയ്തു. ഇനി നമ്മൾ നേരെ നമ്മുടെ ബോൾട്ടുകളിട്ട് ടൈറ്റ് ചെയ്യുക. അതിന് മുമ്പ് ഇപ്പുറത്തൊരു നമ്മൾ വയർ കണക്ഷൻ കണക്ട് ചെയ്ത് വെക്കണം. അത് ഇപ്പോൾ നമ്മൾ ഡിസ്കണക്ട് ചെയ്ത് വെച്ചേക്കാം. അത് ഏതാ കണക്ഷൻ ഞാൻ കാണിച്ചു തരാം. ജസ്റ്റ് ഇങ്ങനെ പൊക്കാം. നമ്മുടെ കമ്പി ഇതുപോലെ എടുത്ത് തിരിച്ച് ഇവിടെ ഒരു ഹോളുണ്ട്. ഹോളിലേക്ക് വെച്ചത് ഇതുപോലെ ഇങ്ങനെ ഇരുന്നു കാണാൻ പറ്റണ്ടല്ലോ അല്ലേ. ഓക്കെ, ഇവിടെ ആ ഒരു വയർ കണക്ഷൻ ഉണ്ട്. ഇതേ കണ്ടല്ലോ അല്ലേ, കാണാൻ പറ്റണ്ടാവോ? ഇവിടെ ഒരു വയർ കണക്ഷൻ ഉണ്ട്. അതെടുത്തിട്ട് നമ്മൾ ഇവിടുത്തെ ആ ക്ലിപ്പിൻ്റെ ഉള്ളിലേക്ക് തിരിച്ച് ഫിറ്റ് ചെയ്ത് എങ്കിലാണ് നമ്മുടെ റിയർ സൈഡിലുള്ള ടൈലൈറ്റുകളൊക്കെ കത്തുള്ളൂ. അപ്പോൾ അത് കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിന് ശേഷം നമ്മൾ ഈ ഒരു നമ്മുടെ കമ്പി എടുത്ത് തിരിച്ച് സാധാരണ പോലെ വെച്ചു, സെറ്റ് ചെയ്തു. ഇനി നമ്മൾ തിരിച്ചിത് ഓപ്പൺ ചെയ്യുക. ഈ 3 ബോൾട്ടുകൾ ഇടുക, ടൈറ്റ് ചെയ്യുക. അതിനുശേഷം മിഡിൽ പാനൽ എടുക്കുക, ഇവിടെ കൊണ്ടൊന്ന് ഫിറ്റ് ചെയ്യുക. അതിനുശേഷം നമ്മുടെ സ്റ്റാറിൻ്റെ സ്ക്രൂ ഡ്രൈവർ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് നന്നായിട്ട് ഇങ്ങനെ ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചോക്ക് കേബിൾ റീപ്ലേസ്മെൻറ്റ് അല്ലെങ്കിൽ ചോക്ക് കേബിൾ ചേഞ്ചിങ് വളരെ എളുപ്പത്തിൽ കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഒരു സ്ക്രൂ ഡ്രൈവർ സ്റ്റാറിൻ്റെയും പിന്നെ അതുപോലെ തന്നെ ഒരു 12-ൻ്റെ സ്പാനറും ഒരു ചോക്ക് കേബിളും വാങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ചോക്ക് കേബിൾ ചേഞ്ച് ചെയ്യാനായിട്ട് സാധിക്കും. BS4 വരെയുള്ള ഒരുവിധം എല്ലാ സ്കൂട്ടേഴ്സിൻ്റെയും ചോക്ക് കേബിൾ ചേഞ്ച് ചെയ്യുന്നത് ഇതേ പ്രൊസീജിയർ തന്നെയാണ്. അതിൻ്റെ ആ ഒരു ലെങ്ത്തിലും കാര്യങ്ങളിലൊക്കെ ചെറിയ മാറ്റങ്ങളുണ്ടാവും. അപ്പോൾ നിങ്ങളൊരു ചോക്ക് കേബിൾ വാങ്ങുമ്പോൾ ഏത് വണ്ടിക്കാണെന്നുള്ളത് കറക്റ്റായിട്ട് പറഞ്ഞു കഴിഞ്ഞിട്ട് മാത്രം നിങ്ങൾ വാങ്ങുക.
എന്നിട്ട് നിങ്ങൾ ധൈര്യമായിട്ട് അങ്ങോട്ട് അഴിക്കുക, അങ്ങോട്ട് ഫിറ്റ് ചെയ്യുക. ഇനി അഴിച്ചിട്ട് ഫിറ്റ് ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ തൊട്ടടുത്തുള്ള വർക്ക്ഷോപ്പിൽ കൊണ്ടുപോകുക. വളരെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇതിലെ കൂടെ നമ്മൾ ഷെയർ ചെയ്യണത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് സെക്ഷനിൽ ഇടാട്ടാ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.